രാമ ഹരേ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 രാമ ഹരേ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമ്മളിന്ന് 10ാമത്തെ അധ്യായമല്ലേ വിഭൂതി യോഗം നമ്മൾ എടുക്കേണ്ടത്. അതെ 9ാമത്തെ അധ്യായത്തിൽ എന്തെങ്കിലും സംശയം നോക്കി എല്ലാവരും ചൊല്ലിയില്ല മാതാജി. ഓക്കെയാണ്. നമ്മള് 9ാമത്തെ അധ്യായത്തില് ഭക്തി, അനന്യമായ ഭക്തിയെ കുറിച്ചല്ലേ, ഭഗവാനെ മാത്രം ആരാധിക്കുക, ഭഗവാനെ മാത്രം നമ്മള് സ്മരിക്കുക, അതിനെ കുറിച്ചാണ് 9ാമത്തെ അധ്യായത്തിൽ നമ്മൾ കണ്ടത്. അപ്പൊ ഇനി 10ാമത്തെ അധ്യായം ഭഗവാന്റെ വിഭൂതികളെ കുറിച്ച് പറയാണ്. വിഭൂതി എന്ന് വെച്ചാൽ നമുക്കറിയാം, ഈ ഭൗതിക പ്രപഞ്ചത്തില് നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് ഗ്രഹിക്കാൻ സാധിക്കുന്ന വിധത്തിൽ ഭഗവാൻ എങ്ങനെ നിറഞ്ഞു നിൽക്കുന്നു എന്നുള്ളതാണ് വിഭൂതി. അതാണ് നമ്മള് 10ാമത്തെ അധ്യായത്തില് കാണാൻ പോകുന്നത്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ തിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനേ നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അധ്യായം 10 വിഭൂതി യോഗം. അപ്പൊ നമ്മള് അധ്യായത്തിലേക്ക് കടക്കാം. ശ്രീ രാധാ ഗോവിന്ദിക്ക് ജയ്, ശീല പ്രഭുപാദിക്ക് ജയ്. ഈ അധ്യായം 10ാമത്തെ അധ്യായം 3 ഭാഗങ്ങളാക്കിയിട്ടാണ് പറയുന്നത്. ഒന്ന്, ഭഗവാന്റെ എല്ലാറ്റിന്റെയും ഉത്ഭവസ്ഥാനം എന്ന നിലയിൽ ഭഗവാന്റെ സ്ഥാനത്തെ കുറിച്ച് 7 വരെയുള്ള ശ്ലോകത്തിൽ പറയുന്നു. 8 മുതൽ 11 വരെ ചതുശ്ലോകി ഭഗവത്ഗീത, 12 മുതൽ 42 വരെ ഭഗവാന്റെ വിഭൂതികളെ കുറിച്ചും അർജുനന്റെ സ്വീകാര്യതയെ കുറിച്ചാണ് അവിടെ പറയുന്നത്. അർജുനൻ അഭ്യർത്ഥിക്കുന്നതൊക്കെ. അപ്പൊ ആദ്യത്തെ ഉത്ഭവസ്ഥാനം എന്ന നിലയിലുള്ള ഭഗവാന്റെ സ്ഥാനം, എല്ലാറ്റിന്റെയും ഉത്ഭവം ഭഗവാനിൽ നിന്നാണെന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭഗവാനുവാച. ഭൂയ ഏവ മഹാബാഹോ ശൃണു മേ പരമം വചഃ യത്തേഹം പ്രിയമാണായ വക്ഷ്യാമി ഹിതകാമ്യ. പരമദിവ്യോത്തമ പുരുഷൻ അരുളി ചെയ്തു, കൈക്കരുത്തുള്ള അർജുന, നീ എന്റെ സുഹൃത്തായതുകൊണ്ട് നിന്റെ നന്മയ്ക്കായി ഇനിയും ഞാൻ ജ്ഞാനം ഉപദേശിക്കാം. കേൾക്കൂ, ഇത് ഞാൻ നേരത്തെ ഉപദേശിച്ചതിലും ഉത്തമമായ ജ്ഞാനമാണ്. അപ്പൊ ഭഗവാൻ പറയുന്നത് അർജുനനോട് പറയാണ്, നീ എന്റെ സുഹൃത്തായതുകൊണ്ട് നിന്റെ നന്മയ്ക്കായിട്ട് ഞാൻ ഇനിയും നിനക്ക് ജ്ഞാനം പറഞ്ഞു തരാം. ഇത് നേരത്തെ ഉപദേശിച്ചതിനേക്കാളും ശ്രേഷ്ഠമായിട്ടുള്ള ജ്ഞാനമാണ് ഞാൻ നിനക്ക് പറഞ്ഞു തരുന്നത്. അത് ഉപദേശിക്കി തരാം, നീ അത് കേൾക്കൂ എന്നാണ് ഇവിടെ ഭഗവാൻ അർജുനനോട് പറയുന്നത്. അപ്പൊ ഭഗവാൻ എന്ന വാക്കിനെ പരാശര മഹർഷി നിർവചിച്ചിരിക്കുന്നത് നമുക്കറിയാം. എന്താണ്? ബലം, കീർത്തി, ധനം, ജ്ഞാനം, സൗന്ദര്യം, ത്യാഗം. ഈ വിഭൂതികൾ 6ഉം തികഞ്ഞവനാണ് ആര്? ഭഗവാൻ. ഭഗവാൻ എന്ന് വെച്ചാൽ ബലം, കീർത്തി, ധനം, ജ്ഞാനം, സൗന്ദര്യം, ത്യാഗം. ഇത് തികഞ്ഞവനാണ് ആര്? ഭഗവാൻ എന്ന് പറയുന്നത്.
നമേ വിദൂസുരഗണ പ്രഭവം ന മഹർഷയഃ അഹമാദിർഹി ദേവാനാം മഹർഷീണാം ച സർവശഃ. എന്റെ ഉൽപ്പത്തി വിഭൂതി വിഭൂതി എന്നിവയെ പറ്റി ദേവന്മാർക്കോ ഋഷികൾക്കോ അറിഞ്ഞുകൂടാ. ഏത് വിധത്തിലും അവരുടെ എല്ലാം ഉത്ഭവസ്ഥാനം ഞാനാണ്. അപ്പൊ ഭഗവാന്റെ ഉൽപ്പത്തിയെ കുറിച്ചോ വിഭൂതിയെ കുറിച്ചോ ദേവന്മാർക്കോ ഋഷികൾക്കോ ഒന്നും അറിയാൻ സാധിക്കില്ല. കാരണം എന്തുകൊണ്ടാണ്? അവരുടെ ഉത്ഭവസ്ഥാനം ആരിൽ നിന്നാണ്? ഭഗവാനിൽ നിന്നാണ്. അതുകൊണ്ട് അവർക്കത് അറിയാനായിട്ട് സാധിക്കില്ല. കൃഷ്ണനെ തന്റെ യഥാർത്ഥ അവസ്ഥയിൽ മനസ്സിലാക്കാൻ ആർക്കും കഴിയില്ല. അതിനാൽ ഭഗവാന്റെ അഹേതുകമായ കാരുണ്യത്താൽ ഭഗവാൻ അവരെ അനുഗ്രഹിക്കാൻ വേണ്ടി അവതരിക്കുന്നു. ഭഗവാന്റെ അസാധാരണ പ്രവർത്തികൾ കണ്ടിട്ടുകൂടി ഭൗതിക ശക്തിയുടെ മാലിന്യം ബാധിച്ച ഈ ഊഹാപോഹക്ക് പടുക്കൾ അവ്യക്തിഗത ബ്രഹ്മമാണ് പരമോന്നതൻ എന്ന് ചിന്തിക്കുന്നു. അപ്പൊ ഭഗവാനെ യഥാർത്ഥ അവസ്ഥയിൽ മനസ്സിലാക്കാൻ ആർക്കും സാധിക്കില്ല. അപ്പൊ ഭഗവാന്റെ കാരുണ്യം കൊണ്ട് നമുക്ക് എന്താണ്? ഭഗവാൻ നമ്മളെ അനുഗ്രഹിക്കാനായിട്ട് ഭഗവാൻ അവതരിക്കും. പക്ഷെ ഭഗവാന്റെ ഈ അസാധാരണ പ്രവർത്തികൾ കണ്ടിട്ട് കൂടി നമ്മളെ ഈ ഭൗതികമായ മാലിന്യം നിറഞ്ഞത് കൊണ്ട് നമ്മൾ എന്ത് വിചാരിക്കുന്നു? അവ്യക്തിഗതമായ ബ്രഹ്മമാണ്, ഭഗവാൻ ഒരു രൂപമില്ല എന്നാണ് നമ്മൾ ചിന്തിക്കുന്നത്. യോ മാമാജ മനാത്തിഞ്ച വേത്തി ലോക മഹേശ്വരം അസമ്മൂഢ സമൃത്യേഷ മർത്തേഷു സർവ പാപേ പ്രമുച്യത്തെ. ജനനമില്ലാത്തവനും തുടക്കമില്ലാത്തവനും സർവലോകേശ്വരനുമാണ് ഞാനെന്നറിയുന്നവൻ മാത്രം വ്യാമോഹം തീർന്ന് പാപമുക്തനാകുന്നു. അപ്പൊ ജനനമില്ലാത്തവനും തുടക്കമില്ലാത്തവനും സർവലോകത്തിന്റെ ഈശ്വരനുമാണ് ഭഗവാൻ എന്നറിയുന്നവൻ എന്താണ്? അവർ മാത്രം വ്യാമോഹം തീർന്ന് പാപമുക്തനായിട്ട് മാറും. അപ്പൊ ഭഗവാൻ എങ്ങനെ മനസ്സിലാക്കാണ്? ജനനമില്ലാത്തവനാണ്, തുടക്കമില്ലാത്തവനും പിന്നെ സർവ്വലോകത്തിന്റെ ഈശ്വരനാണ് ഭഗവാൻ എന്ന് മനസ്സിലാക്കുന്നവർക്കാണ് എന്ത് സാധിക്കുന്നത്? പാപമുക്തനാകാനായിട്ട് സാധിക്കുന്നത്. അത് ഭഗവാനെ ശരിയായ അർത്ഥത്തിൽ മനസ്സിലാക്കിയാലാണ് പാപമുക്തനാകാനായിട്ട് സാധിക്കുന്നത്. നമ്മൾ 7ാമത്തെ അധ്യായത്തിൽ പഠിക്കുന്നുണ്ട്, മനുഷ്യാണാം സഹസ്രേഷു കശ്ചിത് യത്തതി സിദ്ധയെ. അതായത് നമ്മള് എന്താണ് ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് ആയിരക്കണക്കിന് പേര് ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് ശ്രമിക്കും. ആ ശ്രമിക്കുന്നവരിൽ വളരെ കുറച്ച് പേർക്കേ ഭഗവാനെ കുറിച്ച് അറിയാൻ സാധിക്കുന്നുള്ളൂ. അങ്ങനെ അറിയുന്നവർക്ക് വളരെ കുറച്ച് പേർക്ക് ആത്മസാക്ഷാത്കാരം നേടാനായിട്ട് സാധിക്കുന്നുള്ളൂ. അപ്പൊ എല്ലാവർക്കും എന്ത് സാധിക്കില്ല? ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കില്ല. അറിയുന്നവര്, ഭഗവാനെ കുറിച്ച് അറിയുന്നവര് കോടാനുകോടി ജനങ്ങളെക്കാൾ, ഭഗവാനെ കുറിച്ച് അറിയാത്ത കോടാനുകോടി ജനങ്ങളെക്കാൾ ശ്രേഷ്ഠരായിട്ടുള്ളവരാണ് ആര്? ഭഗവാനെ കുറിച്ച് അറിയുന്നവർ. ബുദ്ധിർജ്ഞാനമസമ്മോഹ ക്ഷമ സത്യം തമാ ശമഃ സുഖദുഃഖം ഭവോ ഭാവോ ഭയം ചാഭയമേവ ച അഹിംസ സമതാ തുഷ്ടി തപോദാനം യശോ യശഃ ഭവന്തി ഭാവഭൂതാനാം മത്ത ഏവ പൃഥക്തിഥ. ബുദ്ധി, ജ്ഞാനം, സംശയമില്ലായ്മ, വ്യാമോഹമില്ലായ്മ, ക്ഷമ, സത്യം, ഇന്ദ്രിയ സംയമനം, മനസംയമനം, സുഖദുഃഖങ്ങൾ, ജനന മരണങ്ങൾ, ഭയം, ഭയരാഹിത്യം, അഹിംസ, സമതുലിതാവസ്ഥ, തൃപ്തി, തപസ്, ദാനം, കീർത്തി, അപകീർത്തി എന്നിങ്ങനെ ജീവാത്മാക്കളുടെ വിവിധ ഗുണങ്ങളെല്ലാം താൻ തന്നെ സൃഷ്ടിച്ചതാണ്. ഇവിടെ പറഞ്ഞതാണ്, ഈ പറഞ്ഞ ഗുണങ്ങളെല്ലാം ഭഗവാൻ സൃഷ്ടിച്ചതാണ്. ബുദ്ധി, ജ്ഞാനം, സംശയമില്ലായ്മ, വ്യാമോഹമില്ലായ്മ, ക്ഷമ, സത്യം, ഇന്ദ്രിയ സംയമനം, സുഖദുഃഖങ്ങള്, ജനന മരണങ്ങള്, ഭയം, ഭയരാഹിത്യം, പിന്നെ അഹിംസ, സമതുലിതാവസ്ഥ, തൃപ്തി, തപസ്, ദാനം, കീർത്തി, അപകീർത്തി, ഇതൊക്കെ ജീവാത്മാക്കളുടെ പല ഗുണങ്ങൾ. ഇതൊക്കെ ആരാ സൃഷ്ടിച്ചത്? ഭഗവാൻ തന്നെയാണ് ഇതെല്ലാം സൃഷ്ടിച്ചത്. അപ്പൊ ഭഗവാന്റെ ഭക്തിയുടെ സേവനത്തിൽ മുഴുകിയിരിക്കുന്ന ഒരാളില് എല്ലാ തരത്തിലുള്ള ഗുണങ്ങൾ ഉണ്ടാവും. നല്ല ഗുണങ്ങൾ, അതായത് സദ്ഗുണങ്ങള്. ഭഗവത് സേവനം ചെയ്തിരിക്കുന്ന ഒരു വ്യക്തിയില് എല്ലാ സദ്ഗുണങ്ങളും ആ വ്യക്തിയില് ഉണ്ടായിരിക്കും. മഹർഷയാ സപ്തപൂർവേ ചത്വാര മനവസ്തഥ മദ്ഭാവ മനസാ ജാത യേഷാം ലോക ഇമാ പ്രജഃ. ശ്രേഷ്ഠരായ സപ്തർഷികളും അവർക്ക് മുമ്പ് 4 മഹർഷിമാരും മാനവ സമുദായത്തിന്റെ പൂർവികരായ മനുക്കളും എന്നിൽ നിന്ന് ഉത്ഭവിച്ച എന്റെ മാനസപുത്രന്മാരാണ്. വിവിധ ഗ്രഹങ്ങളിലുള്ള ജീവജാലങ്ങളെല്ലാം അവരുടെ പിന്തുടർച്ചക്കാരാണ്. അപ്പൊ പല ഗ്രഹങ്ങളിലായിട്ടുള്ള എല്ലാ ജീവാത്മാക്കളും ഈ പറഞ്ഞ 4 കുമാരന്മാരുടെയും സപ്തർഷികളുടെയും പിന്നെ അതുപോലെ തന്നെ 14 മനുക്കളുടെയും പിന്തുടർച്ചക്കാരാണെന്ന് പറയാം. അതൊക്കെയാണത് 4 കുമാരന്മാര്. 4 കുമാരന്മാര് സനക, സനാതന, സനന്ദ, സനൽ കുമാരന്മാര്. അതാണ് 4 കുമാരന്മാര്. സനക, സനാതന, സനന്ദ, സനൽ കുമാരന്മാര്. സപ്തർഷികള്
കശ്യപ മഹർഷി, അത്രി മഹർഷി, വസിഷ്ഠ മഹർഷി, വിശ്വാമിത്രൻ, ഗൗതമൻ, ജമദഗ്നി, ഭരദ്വാജൻ. അതാണ് സപ്തർഷികള്. കശ്യപൻ, അത്രി, വസിഷ്ഠൻ, വിശ്വാമിത്രൻ, ഗൗതമൻ, ജമദഗ്നി, ഭരദ്വാജ മഹർഷി. പിന്നെ 14 മനുക്കള്: സ്വയംഭൂവമനു, സ്വാരശിഷമനു, ഉത്തമമനു, താമസമനു, രൈവതമനു, ചാക്ഷുഷമനു, വൈവസ്വതമനു, സാവർണിമനു, ദക്ഷസാവർണി, ബ്രഹ്മസാവർണി, ധർമ്മസാവർണി, രുദ്രസാവർണി, ദേവസാവർണി, ഇന്ദ്രസാവർണി. 14 മനുക്കള്. അപ്പൊ ഇവിടെ ഭഗവാൻ കൃഷ്ണന് പ്രപിതാമഹൻ എന്നാ പറയുന്നത്. ഭഗവാനെ വിളിക്കുന്നത് പ്രപിതാമഹൻ. കാരണം പിതാമഹനായിട്ട്, നമ്മുടെ പിതാമഹനാണ് അല്ലെങ്കിൽ മുത്തച്ഛനാണ് ആര്? ബ്രഹ്മാവ്. ആ ബ്രഹ്മാവിന്റെ അച്ഛനാണ് ആര്? ഭഗവാൻ കൃഷ്ണൻ. അപ്പൊ ബ്രഹ്മാവിനെ പിതാമഹനെന്നും ബ്രഹ്മാവിന്റെ അച്ഛനായിട്ടുള്ള ഭഗവാനെ പ്രപിതാമഹൻ എന്നും വിളിക്കും. അപ്പൊ ബ്രഹ്മാവ് പിതാമഹനാണ്, മുത്തച്ഛനാണ്. ആ മുത്തച്ഛന്റെ അച്ഛനാണ് ആര്? പ്രപിതാമഹൻ. അതായത് ഭഗവാൻ പ്രപിതാമഹൻ എന്നും പറയും. ഏതാം വിഭൂതി യോഗം ച മമ യോ വേത്തി തത്വതഃ സോവികൽപേന യോഗേന യുജ്യതേനാത്ര സംശയഃ. എന്റെ വിഭൂതികളും യോഗശക്തിയും എന്തെന്ന് ശരിയായി ബോധ്യപ്പെട്ടവർ കലർപ്പില്ലാത്ത ഭക്തിയുടെ സേവനത്തിൽ മുഴുകുന്നു. അതിന് യാതൊരു സംശയമില്ല. അപ്പൊ ഭഗവാനെ കുറിച്ച്, ഭഗവാന്റെ വിഭൂതികളെ കുറിച്ച്, ഭഗവാന്റെ ശക്തികളെ കുറിച്ച് ശരിയായി ബോധ്യപ്പെട്ടിട്ടുള്ളവർ എന്ത് ചെയ്യും? കലർപ്പില്ലാത്ത ഭക്തിയുടെ സേവനത്തിൽ മുഴുകുമെന്നതിന് യാതൊരു സംശയവുമില്ല. അവര് ഭക്തിയുടെ സേവനം ചെയ്യുന്നുള്ളതിന് യാതൊരു സംശയമില്ല, ഭഗവാനെ ശരിയായി അർത്ഥത്തില് ബോധ്യപ്പെട്ടിട്ടുള്ളവർ. ഇനി അടുത്തത് 8 മുതൽ 11 വരെയുള്ള ശ്ലോകം, ചതുശ്ലോകം. ഭഗവാൻ 4 ശ്ലോകങ്ങൾ. അത് ഭഗവത്ഗീതയുടെ അകക്കാമ്പ് അല്ലെങ്കിൽ ഉൾക്കാമ്പ് എന്നാണ് അറിയപ്പെടുന്നത്. ഈ 4 ശ്ലോകങ്ങളാണ് ഭഗവത്ഗീതയിലെ എന്താണ് ഭഗവത്ഗീതയുടെ അന്തസത്ത എന്ന് പറയാം. ഈ 4 ശ്ലോകങ്ങള്. അതില് പറയുന്നത് എന്താണ്? അഹം സർവസ്യ പ്രഭവോ മത്ത സർവം പ്രവർത്തതേ ഇതി മത്വാ ഭജന്തേ മാം ബുധാ ഭാവാ സമന്വിതഃ. ഭൗതിക ആധ്യാത്മിക ലോകങ്ങളുടെ ഉറവിടം ഞാനാണ്. എല്ലാം എന്നിൽ നിന്നാണ് ഉണ്ടായത്. ഇത് പൂർണ്ണമായി അറിയുന്ന ബുദ്ധിമാന്മാർ എന്റെ സേവനത്തിൽ ഏർപ്പെടുകയും എന്നെ ഉള്ളഴിഞ്ഞ് ആരാധിക്കുകയും ചെയ്യുന്നു. അപ്പൊ ഭൗതിക ലോകത്തിന്റെയും ആധ്യാത്മിക ലോകത്തിന്റെയും ഉറവിടം ഭഗവാനാണ്. എല്ലാം ഭഗവാനിൽ നിന്നാണ് ഉണ്ടായത്. ഇത് പൂർണ്ണമായിട്ടും മനസ്സിലാക്കുന്ന ബുദ്ധിമാന്മാർ എന്ത് ചെയ്യും? ഭഗവാന്റെ സേവനത്തിൽ ഉള്ളഴിഞ്ഞ് ഏർപ്പെടുകയും ആരാധിക്കുകയും ചെയ്യും. ഭൗതിക ലോകത്തിന്റെയും ആധ്യാത്മിക ലോകത്തിന്റെയും ഉറവിടം ഭഗവാനാണ്. എല്ലാം ഭഗവാനിൽ നിന്നാണ് ഉണ്ടായത്. ഇത് പൂർണ്ണമായിട്ട് മനസ്സിലാക്കുന്ന ബുദ്ധിമാന്മാർ ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുകയും ഭഗവാനെ ഉള്ളഴിഞ്ഞ് ആരാധിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് ചതുശ്ലോകിയില് 1 പറയുന്നത്. അപ്പൊ സൃഷ്ടിയുടെ ആരംഭത്തിൽ തന്നെ പരമപുരുഷനായ നാരായണൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ബ്രഹ്മാവില്ല, ശിവനില്ല, അഗ്നിയോ ചന്ദ്രനോ ആകാശോ ഭൂമിയോ നക്ഷത്രങ്ങളോ സൂര്യനോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഭഗവാന്റെ നെറ്റിയിൽ നിന്നാണ് മഹാദേവന്റെ, ശിവന്റെ ഉൽപ്പത്തി എന്ന് നാരായണോപനിഷത്തിൽ പറയുന്നു. അപ്പൊ നാരായണോപനിഷത്തിൽ പറയുന്നത് മഹാദേവന്റെ ഉൽപ്പത്തി എന്ന് പറയുന്നത് എവിടെ നിന്നാണ്? ഭഗവാന്റെ ശിരസിൽ നിന്നാണ്, നെറ്റിയിൽ നിന്ന്. ഭഗവാന്റെ നെറ്റിയിൽ നിന്നാണ് മഹാദേവന്റെ ഉൽപ്പത്തി എന്ന് നാരായണോപനിഷത്തില് പറയുന്നുണ്ട്. അപ്പൊ ആദ്യം നാരായണൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, പിന്നെ ആരും ഉണ്ടായിരുന്നില്ല. പിന്നെ അതിനുശേഷം ശിവൻ ഭഗവാന്റെ നെറ്റിയിൽ നിന്നാണ് ഉത്ഭവിച്ചത് എന്നാണ് പറയുന്നത്. അടുത്തതിൽ പറയുന്നത് മച്ചിത്ത മദ്ഗത പ്രാണ ബോധയന്ത പരസ്പരം കഥയന്തശ്ച മാം നിത്യം തുഷ്യന്തി ചാരമന്തിച്ച. എന്റെ ശുദ്ധ ഭക്തന്മാരുടെ ചിന്ത എന്നിൽ കുടികൊള്ളുന്നു. അവരുടെ ജീവിതം തികച്ചും എന്റെ സേവനത്തിനായി സമർപ്പിതമായിരിക്കും. എന്നെ കുറിച്ചുള്ള സംഭാഷണത്തിൽ ഏർപ്പെട്ട് പരസ്പര ബോധദീപ്തരാകുക വഴി അവർ സംതൃപ്തിയും ആനന്ദവും അനുഭവിക്കുന്നു. അപ്പൊ ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാരുടെ ചിന്ത ഭഗവാനിൽ കുടികൊള്ളും. അവരുടെ ജീവിതം എപ്പോഴും എങ്ങനെയായിരിക്കും? ഭഗവാന്റെ സേവനത്തിനായിട്ട് സമർപ്പിച്ചതായിരിക്കും. അവര് ഭഗവാനെ കുറിച്ചുള്ള സംഭാഷണത്തിൽ ഏർപ്പെട്ടുകൊണ്ട് പരസ്പര ബോധദീപ്തരാകുക വഴി അവർ എന്ത് അനുഭവിക്കും? സംതൃപ്തിയും ആനന്ദം എപ്പോഴും അനുഭവിച്ചു കൊണ്ടിരിക്കും. അപ്പൊ ഭക്തന്മാർ എപ്പോഴും ഭഗവാനെ കുറിച്ച് ചിന്തിച്ചുകൊണ്ടും പരസ്പരം ഭഗവാനെ കുറിച്ച് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവർക്ക് ഓട്ടോമാറ്റിക്കലി എന്താണ്? സംതൃപ്തിയും ആനന്ദവും അനുഭവിക്കാനായിട്ട് സാധിക്കും. അവരങ്ങനെ ബോധദീപ്തരാവാണ് ചെയ്യുന്നത്. ഒരു വിത്ത് പോലെയാണ് എന്ത്? ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത്. അത് ജീവാത്മാവിന്റെ ഹൃദയത്തിൽ ഒരു ബീജം നട്ട് കഴിഞ്ഞാല് ആ ജീവാത്മാവ് എന്ത് ചെയ്യും? ഹരേ കൃഷ്ണ മഹാമന്ത്രോച്ചാരണം ചെയ്തുകൊണ്ടും കേട്ടുകൊണ്ട് വിരുന്നു കഴിഞ്ഞാൽ ആ വിത്ത് തന്നെത്താനെ മുളയ്ക്കും. ആ വിത്ത് പതിവായിട്ട് നനച്ചുകൊണ്ടിരുന്നാൽ പോലെ ഭക്തിയുടെ സേവനത്തിന്റെ ആധ്യാത്മിക ചെടി വളർന്നിട്ട് എന്ത് ചെയ്യും? അത് ഭൗതിക ലോകത്തിന്റെ തോട് തുളച്ചത് എവിടേക്ക് എത്തും? പരവ്യോമത്തിലെത്തും. അങ്ങനെ പരവ്യോമത്തിൽ നിന്ന് പിന്നെ അത് പോയിട്ട് എവിടേക്ക് എത്തും? ഗോലോക വൃന്ദാവനത്തിലെത്തിയിട്ട് ഭഗവാന്റെ പാദങ്ങളില്
ആശ്രയിച്ച് വിശ്രമിക്കുകയും ചെയ്യും. അപ്പൊ ഒരു ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത് ഒരു വിത്ത് പോലെയാണ്. ആ വിത്ത് നട്ട് കഴിഞ്ഞാൽ അതിന് വെള്ളം കൊടുക്കുന്നത് എങ്ങനെയാണ്? മഹാമന്ത്രത്തിലൂടെ. അങ്ങനെ നമ്മൾ ഡെയിലി നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുമ്പോ അത് എവിടേക്ക് എത്തും? അത് ഭഗവാന്റെ പാദത്തിലേക്ക് എത്തും. തേഷാം സതതയുക്താനാം ഭജതാം പ്രീതിപൂർവകം ദദാമി ബുദ്ധിയോഗം തം യേന മാമോപയാന്തി തേ. പ്രേമഭക്തിയോടെ എന്നെ സദാ ആരാധിക്കുന്നവർക്ക് എന്നെ പ്രാപിക്കാൻ ഉതകുന്ന ബുദ്ധിവിശേഷം ഞാൻ നൽകുന്നു. അപ്പൊ ആരാണോ പ്രേമഭക്തിയോടെ എന്നെ സദാ ആരാധിക്കുന്നത് അവർക്ക് എന്നെ പ്രാപിക്കാൻ ഉതകുന്ന ബുദ്ധിവിശേഷം ഞാൻ തന്നെ നൽകും. അപ്പൊ ഭഗവാനെ ആരാധിക്കുന്നവർക്ക് ഭഗവാനെ പ്രാപിക്കാനുള്ള ബുദ്ധിവിശേഷം ആര് തന്നെയാണ് നൽകുന്നത്? ഭഗവാൻ തന്നെയാണ് നൽകുന്നത്. ആത്മസാക്ഷാത്കാരത്തിന്റെ മാർഗത്തിൽ മുന്നോട്ട് പോകാൻ തക്ക ബുദ്ധിശക്തി ഇല്ലെങ്കിലും ഭക്തിപൂർവമായിട്ടുള്ള ഭഗവത് സേവനത്തിൽ നിർവ്യാജം ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നതിൽ ആ വ്യക്തിക്ക് എന്താണ് പുരോഗതി പ്രാപിക്കാനായിട്ട് ഭഗവത് സന്നിധി പോകാനുള്ള അവസരം ഭഗവാൻ തന്നെ നൽകും. അപ്പൊ ഭഗവത് സേവനത്തില് നമ്മൾ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ നമുക്ക് എന്തില്ല? നമുക്ക് അതിൽ മുന്നോട്ട് പോകാനായിട്ട് അതിന്റെ മാർഗത്തിൽ മുന്നോട്ട് പോകാനുള്ള ബുദ്ധിശക്തി നമുക്കില്ല. പക്ഷെ നമ്മൾ ഭക്തിയുടെ സേവനം ചെയ്തുകൊണ്ടേ ഇരിക്കുന്ന വ്യക്തിയാണെങ്കിൽ ആ പുരോഗതിക്ക് വേണ്ട ബുദ്ധി ആരാണ് അല്ലെങ്കിൽ അവസരം ആര് തന്നെയാണ് നൽകുന്നത്? ഭഗവാൻ തന്നെയാണ് നമുക്ക് നൽകുന്നത്. നമ്മൾ എന്തുമാത്രം ചെയ്താൽ മതി? ഭക്തിയുടെ സേവനം ചെയ്യാതെ മാത്രമേ നമുക്കുള്ളൂ. തേഷാമേവാനുകമ്പാർത്ഥം അഹമജ്ഞാനജം തമഃ നാശയാമ്യാത്മഭാവസ്തു ജ്ഞാനദീപേന ഭാസ്വത. അവരിൽ സവിശേഷ അനുകമ്പയോടെ ഞാൻ ഹൃദയസ്ഥനായിട്ട് ജ്ഞാനദീപം കൊണ്ട് അവരുടെ അജ്ഞാനജന്യമായ തമസ്സിനെ അകറ്റുന്നു. അപ്പൊ ഞാൻ എന്ത് ചെയ്യും? അവരോട് അനുകമ്പയോട് കൂടി അവരുടെ ഹൃദയത്തിൽ ഞാൻ എന്ത് ചെയ്യും? അജ്ഞാനജന്യമായ തമസ്സിനെ അകറ്റും. അവിടെ ജ്ഞാനത്തിന്റെ ദീപം തെളിക്കും. ആ ഭഗവാൻ എന്ത് ചെയ്യും? അവിടെ ഭഗവാൻ ഓരോരുത്തരുടെ ജീവാത്മാക്കളുടെ ഉള്ളിലും ഭഗവാൻ ഉണ്ട്. ആ ഭഗവാൻ ഓരോരുത്തരിലും അജ്ഞാനത്തിന്റെ ദീപം തെളിയിച്ചുകൊണ്ട് അവരിലെ അജ്ഞാനജന്യമായ തമസ്സിനെ ഭഗവാൻ അകറ്റും. അജ്ഞാനത്തെ ഇല്ലാതാക്കി അവിടെ ജ്ഞാനത്തിന്റെ ദീപം തെളിയിക്കും എന്നാണ് അവിടെ ഭഗവാൻ പറയുന്നത്. ഇതാണ് എന്തറിയപ്പെടുന്നത്? ചതുശ്ലോകി എന്നറിയപ്പെടുന്നത്. ഒരു വിശുദ്ധ ഭക്തന്റെ ഹൃദയത്തിൽ ഭഗവാൻ എപ്പോഴും വാഴുന്നുണ്ട്. സൂര്യ തേജസ്വിയായ അവിടുത്തെ സാന്നിധ്യത്തിൽ അജ്ഞാന അന്ധകാരം ഉടൻ നീങ്ങിപ്പോകുന്നു. ഇങ്ങനെയാണ് ഭഗവാൻ ശുദ്ധ ഭക്തന്മാരോടുള്ള വിശേഷ കാരുണ്യം കാണിക്കുന്നത്. അപ്പൊ ഭക്തന്മാരോട് കാരുണ്യം കാണിക്കുന്നത് അവരുടെ ഉള്ളിലെ അന്ധകാരത്തെ മാറ്റി അവിടെ ജ്ഞാനത്തിന്റെ ദീപം തെളിക്കാൻ ആർക്ക് സാധിക്കും? ഭഗവാന് സാധിക്കും. അങ്ങനെയാണ് ഭഗവാൻ എല്ലാവരോടും എന്ത് കാണിക്കുന്നത്? കാരുണ്യം കാണിക്കുന്നത്. അപ്പൊ ഈ ശ്ലോകങ്ങളാണ് എന്തറിയപ്പെടുന്നത്? ചതുശ്ലോകി ഭഗവത്ഗീത എന്നറിയപ്പെടുന്ന ശ്ലോകങ്ങളാണ് 8 മുതൽ 11 വരെ. 8, 9, 10, 11 ശ്ലോകങ്ങൾ ഭഗവത്ഗീതയുടെ അകക്കാമ്പ് എന്നാണിത് അറിയപ്പെടുന്നത്. ഇനി ഈ ശ്ലോകം കേട്ടപ്പോ അർജുനനുണ്ടായ സ്വീകാര്യത, പിന്നെ അർജുനന്റെ അഭ്യർത്ഥനയാണ് ഇനി 12 മുതൽ 18 വരെയുള്ള ശ്ലോകങ്ങളിൽ പറയുന്നത്. അർജുന ഉവാച പരം ബ്രഹ്മ പരം ധാമം പവിത്രം പരമം ഭവാൻ പുരുഷം ശാശ്വതം ദിവ്യം ആദിദേവാമജം വിഭും ആഹുസ്തോ മൃഷയാ സർവേ ദേവർഷീർനാരദസ്തഥാ അസിതോ ദേവലോ വ്യാസ സ്വയം ചൈവ ബ്രവീഷിവേ. അർജുനൻ പറഞ്ഞു, അങ്ങ് പരമദിവ്യോത്തമ പുരുഷനാണ്. പരമമായ ധാമവും പവിത്രമായതും നിരപേക്ഷ തത്വവും ഭഗവാൻ തന്നെയാണ്. സനാതനനും അഭൗതികനും ആദിപുരുഷനും അജനും മഹാനുമാണ് അങ്ങെന്ന് എല്ലാ ഋഷികളും മുന്നിൽ പറയുന്നു. ഇപ്പോൾ അങ്ങ് സ്വയം എന്നോട് ഇത് വ്യക്തമായി പറയുന്നു. അപ്പൊ അങ്ങ് ആരാണ്? പരമപുരുഷനാണ്. പരമമായ ധാമവും പവിത്രമായതും നിരപേക്ഷ തത്വവും എല്ലാം ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. സനാതനനും അഭൗതികനും ആദിപുരുഷനും അജനും മഹാനാണെന്ന് എല്ലാ ഋഷികളും പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ അങ്ങനോട് സ്വയം അത് പറയുകയും ചെയ്യുന്നു. ഇവിടെ അർജുനൻ എങ്ങനെയാ ഭഗവാനെ ഭഗവത്ഗീത സ്വീകരിച്ചത്? എങ്ങനെയാണ്? പരം ബ്രഹ്മ പരം ധാമ പവിത്രം പരമം ഭവാൻ. പരം ബ്രഹ്മമാണ് അങ്ങ്, പരമമായ സത്യമാണ്, പരമമായ സ്ഥാനം ഭഗവാനാണ്, പവിത്രമായത് ഭൗതികമായ മാലിന്യങ്ങളൊന്നും ഇല്ലാത്തതാണ് ആര്? ഭഗവാൻ. പരമസത്യം അത് ഭഗവാനാണ്. അങ്ങ് ആരാണ്? പുരുഷനാണ്, ഒരു വ്യക്തിയാണ്, പരമോന്നതനായ ആസ്വാദകനാണ് ആര്? ഭഗവാൻ. ശാശ്വതമായിട്ടുള്ളതാണ്, നിത്യനാണ്, അതീന്ദ്രിയമായിട്ടുള്ള ഭഗവാൻ. എങ്ങനെയാണ്? അതീന്ദ്രിയ സ്വഭാവമാണ് ആരുടെ? ഭഗവാന്റെ. അതീന്ദ്രിയനാണ് ഭഗവാൻ. ആദിദേവനാണ് ഭഗവാൻ. പിന്നെ ജനനരഹിതനാണ്, മരണമില്ലാത്തതാണ്, ജനനിക്കുന്നില്ല മരിക്കുന്നില്ല ഭഗവാൻ. ജനനരഹിതനാണ് ഭഗവാൻ. സർവ ഉന്നതനാണ് ഭഗവാൻ, എല്ലാത്തിന്റെയും ഉന്നതനാണ്. പിന്നെന്താണ് ഇതിൽ നിന്നാണ് മനസ്സിലാക്കിയിട്ടുള്ളത്? നാരദൻ, അസിതൻ, ദേവലൻ, വ്യാസൻ എല്ലാ ആചാര്യന്മാരും സ്വീകരിച്ചിട്ടുള്ളതാണത്. നാരദ മഹർഷി ആയാലും അസിതനായാലും ദേവലനായാലും വ്യാസനായാലും എല്ലാവരും അതേപടി അത് മനസ്സിലാക്കി സ്വീകരിച്ചവരാണ്.
മാത്രമല്ല അങ്ങ് അതിപ്പോ എന്നോട് വ്യക്തമായിട്ട് പറഞ്ഞു തരികയും ചെയ്യുന്നു. അപ്പൊ അങ്ങ് ഇപ്പൊ എന്നോടും പറഞ്ഞു തരാണ്, ഇത് ദേവന്മാർക്കോ ദാനവന്മാർക്കോ അവിടുത്തെ വ്യക്തിത്വം മനസ്സിലാക്കാൻ കഴിയില്ല, മറ്റുള്ളവർക്കൊന്നും എന്ത് സാധിക്കില്ല, ഭഗവാന്റെ വ്യക്തിത്വം മനസ്സിലാക്കാനായിട്ട് ആർക്കും സാധിക്കുകയുമില്ല. അപ്പൊ എങ്ങനെയാണ് പരം ബ്രഹ്മം പരം ധാമം പവിത്രം പരമം ഭവാൻ എന്നാണ് ഇവിടെ ആരെ പറയുന്നത്, ഭഗവാനെ അർജുനൻ പറയുന്നത്. അങ്ങനെയാണ് ഭഗവാൻ അർജുനനെ അർജുനൻ ഭഗവാനെ മനസ്സിലാക്കിയിട്ട് സ്വീകരിക്കുന്നത്. പുരുഷം ശാശ്വതം ദിവ്യം ആദിദേവ വചം വിഭൂ എന്നാണ് ഇവിടെ പറയുന്നത്, ശാശ്വതനായിട്ടുള്ളത്. അർജുനൻ ഇവിടെ പറയുന്നതെല്ലാം ഭഗവത് കാരുണ്യത്താൽ മാത്രമാണ്. നമുക്ക് ഭഗവത്ഗീത മനസ്സിലാക്കണം എന്നുണ്ടെങ്കിൽ ഈ 2 ശ്ലോകങ്ങളുടെയും പ്രസ്താവനകൾ അതേപടി സ്വീകരിക്കണം. അപ്പൊ അർജുനൻ പറയുന്നത് ഭഗവാന്റെ കാരുണ്യം കൊണ്ടാണ്. ഇവിടെ ഭഗവാൻ ഇപ്പൊ ആരാണ്, അർജുനന്റെ ഗുരു കൂടിയാണ്. നമുക്ക് ഭഗവത്ഗീത മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ എന്ത് വേണം, ഈ 2 ശ്ലോകങ്ങളിലും അതേപടി നമ്മൾ മനസ്സിലാക്കണം, സ്വീകരിക്കണം. ഇതിനെയാണ് എന്ത് പറയണത്, പാരമ്പര്യം അഥവാ ഗുരുശിഷ്യ പരമ്പരാ രീതി എന്ന് പറയുന്നത്. ആ ഗുരുശിഷ്യ പരമ്പരയിൽ പെടാത്തവർക്ക് എന്ത് മനസ്സിലാക്കാൻ സാധിക്കില്ല, ഭഗവത്ഗീത മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. ഭഗവത്ഗീത മനസ്സിലാക്കണമെങ്കിൽ എന്ത് വേണം, നമുക്ക് ആ ഗുരുശിഷ്യ പരമ്പരയിലൂടെ ആയിരിക്കണം നമ്മളത് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കേണ്ടത്. സർവമേധാതൃതം മന്യേ യന്മാം വദസി കേശവ നഹി തേ ഭഗവാൻ വ്യക്തി വിദുർദേവാന ദാനവ. അല്ലയോ കൃഷ്ണ, അങ്ങ് പറഞ്ഞതെല്ലാം ഞാൻ അതേപടി സത്യമായി മനസ്സിലാക്കി സ്വീകരിക്കുന്നു. പ്രഭോ, ദേവന്മാർക്കോ ദാനവന്മാർക്കോ അവിടത്തെ വ്യക്തിത്വം മനസ്സിലാക്കാൻ കഴിയില്ല. അപ്പൊ ഭഗവാൻ പറഞ്ഞപ്പോ അർജുനന് മനസ്സിലായി, ഭഗവാനെ മനസ്സിലാക്കാനായിട്ട് ആർക്കും സാധിക്കില്ല. ദേവന്മാർക്കായാലും ദാനവന്മാർക്കായാലും ആർക്കും എന്ത് സാധിക്കില്ല, ഭഗവാന്റെ വ്യക്തിത്വം മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. അതായത് ആർക്കറിയാൻ സാധിക്കുള്ളൂ, ഭഗവാൻ ഉപദേശിച്ചതെല്ലാം അർജുനൻ അനുസരിച്ചു എന്നുള്ളത് അനുകരണീയമാണ്. അങ്ങനെ ചെയ്താൽ ഭഗവത്ഗീതയുടെ കാതൽ എന്തെന്ന് മനസ്സിലാക്കാം. അപ്പോൾ മാത്രമേ കൃഷ്ണൻ പരമദിവ്യോത്തമ പുരുഷനാണെന്ന് അറിയാൻ കഴിയും. അപ്പൊ ഭഗവാന്റെ നിർദ്ദേശങ്ങൾ അനുസരിക്കുന്നവർക്ക് മാത്രമാണ് എന്ത് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ഭഗവാനെ പരമപുരുഷനായിട്ട് പരമദിവ്യോത്തമ പുരുഷനായിട്ട് അറിയാനായിട്ട് സാധിക്കുന്നത്. സ്വയമേവാത്മനാത്മാനം വേദാത്വം പുരുഷോത്തമ ഭൂതഭാവേന ഭൂദേശ ദേവദേവേ ജഗത്പദേ. ഹേ പുരുഷോത്തമ, സർവഭൂതങ്ങൾക്കും ഉൽപ്പത്തി സ്ഥാനവും ദേവനുമായ ഭഗവാനെ ജഗതീശ്വര, അങ്ങേക്ക് മാത്രമേ അങ്ങയുടെ തന്നെ അന്തരംഗ ശക്തിയാൽ അങ്ങയെ അറിയാൻ കഴിയൂ. അപ്പൊ അങ്ങേക്ക് അങ്ങയെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കുള്ളൂ, വേറെ ആർക്കും സാധിക്കില്ല. അത് എങ്ങനെയാ സാധിക്കുന്നത്, അങ്ങയുടെ തന്നെ അന്തരംഗ ശക്തിയാലാണ് അത് സാധിക്കുന്നത്. അപ്പൊ സർവഭൂതങ്ങൾക്കും ഉൽപ്പത്തി സ്ഥാനമായിട്ടുള്ള ആ പരമപുരുഷനെ അറിയാനായിട്ട് ഭഗവാന് മാത്രമേ സാധിക്കുള്ളൂ. അത് ഭഗവാന്റെ അന്തരംഗ ശക്തിയിലൂടെയാണ് ഭഗവാൻ ഇതെല്ലാം അറിയുന്നത്. അർജുനനെയും പിൻഗാമികളെയും പോലെ ഭക്തിയുടെ സേവനം കൊണ്ട് തന്നോട് ബന്ധപ്പെടുന്നവർക്ക് സുഗ്രാഹ്യനാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ. ആസുര സ്വഭാവികൾക്കും നിരീശ്വരന്മാർക്കും അദ്ദേഹത്തെ അറിയാൻ കഴിയില്ല. അപ്പൊ നമുക്കറിയാം, ഭഗവാൻ ഇതിനു മുന്നേ നമ്മൾ പഠിച്ചിട്ടില്ല, ആസുരിക സ്വഭാവത്തിലുള്ളവർക്കൊന്നും എന്ത് സാധിക്കില്ല, ഭഗവാൻ അറിയാനായിട്ട് സാധിക്കില്ല. ഭഗവാൻ അറിയാനായിട്ട് സാധിക്കുമെങ്കിൽ ഭക്തന്മാർക്ക് മാത്രമേ, അർജുനനെ പോലെ അല്ലെങ്കിൽ അർജുനന്റെ പിൻഗാമികളെ പോലുള്ള ഭക്തിയുത സേവനം ചെയ്യുന്നവർക്ക് മാത്രമാണ് ഭഗവാൻ അറിയാനായിട്ട് സാധിക്കുന്നത്. ആ പരമസത്യം 3 തരത്തിൽ നമുക്ക് അറിയാൻ പറ്റില്ല. ആ പരമസത്യത്തെ ബ്രഹ്മമായിട്ടും പരമാത്മാവായിട്ടും ഭഗവാനായിട്ടും, ഈ 3 ഭാവത്തിൽ ഏതിൽ വേണമെങ്കിലും നമുക്ക് അറിയാൻ സാധിക്കും. ഭക്തുമർഹസ്യ ശേഷേണ ദിവ്യാ ഹ്യാത്മാവിഭൂതയഃ യാഭിർവിഭൂതിഭിർലോകാനിമാംസ്താം വ്യാപ്യതിഷ്ഠസി. ഈ ലോകങ്ങളിലെമ്പാടും വ്യാപിച്ചിരിക്കുന്നു അങ്ങയുടെ ദിവ്യ വിഭൂതികൾ, അവയെ കുറിച്ച് എനിക്ക് വിശദമായി പറഞ്ഞു തരാം. അപ്പൊ ഇതൊക്കെ കേട്ടപ്പോ അർജുനൻ എന്താ പറയണത്, ഈ ലോകത്തിൽ മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ഭഗവാന്റെ വിഭൂതികളെ കുറിച്ച് അറിയാനായിട്ട് എനിക്ക് ആഗ്രഹമുണ്ട്, അതെനിക്ക് വിശദമായിട്ട് പറഞ്ഞു തരൂ എന്നാണ് അർജുനൻ ഭഗവാനോട് ആഗ്രഹം പറയുന്നത്. കഥം വിദ്യാമഹം യോഗീം സദാ പരിചിന്തയൻ കേഷു കേഷു ച ഭാവേഷു ചിന്തോസി ഭഗവന്മയ. ഹേ യോഗേശ്വരനായ കൃഷ്ണ, അങ്ങയെ ഞാൻ നിരന്തരം ധ്യാനിക്കുന്നതും അറിയുന്നതും എങ്ങനെ വേണം. അല്ലയോ പരമദിവ്യോത്തമ പുരുഷ, ഏതെല്ലാം രൂപങ്ങളിലാണ് ഞാൻ അങ്ങയെ ഓർക്കേണ്ടത് എന്നും പറഞ്ഞു തരും. അപ്പൊ എങ്ങനെയാണ് ഞാൻ അങ്ങയെ നിരന്തരം ധ്യാനിക്കേണ്ടതും അറിയുന്നതും എന്ന് എങ്ങനെ വേണം എന്നുള്ളത് അങ്ങ് എനിക്ക് പറഞ്ഞു തരണം. ഏതെല്ലാം രൂപത്തിൽ ഞാൻ അങ്ങയെ ഓർക്കണം എന്നുള്ളതും അങ്ങ് എനിക്ക് പറഞ്ഞു തരണമെന്ന് അർജുനൻ പറയുന്നത്. തന്റെ സുഹൃത്ത് പരമപുരുഷനാണെന്ന് അർജുനൻ ഇപ്പോൾ ബോധം ഉദിച്ചിരിക്കുന്നു. അപ്പോ ഇനി അദ്ദേഹത്തിന് അറിയേണ്ടത് സാധാരണ ജനങ്ങൾക്ക് സർവ്വവ്യാപിയായിട്ടുള്ള ഭഗവാനെ
എങ്ങനെയാണ് മനസ്സീകരിക്കാൻ സാധിക്കുന്നതാണ്. അപ്പൊ ഭഗവാൻ ഇപ്പൊ മനസ്സിലായി ആരാണ്, പരമദിവ്യോത്തമ പുരുഷനാണെന്നുള്ളത് അർജുനന് മനസ്സിലായി. ഇനി സാധാരണക്കാർക്ക് ആ സർവ്വവ്യാപിയായിട്ടുള്ള ഭഗവാനെ എങ്ങനെ സ്വീകരിക്കണം എന്നുള്ളതാണ് ഇനി അർജുനന് അറിയേണ്ടത്. ഇവിടെ തവ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഭൗതികമായിട്ടുള്ള വിഷയങ്ങൾ എന്നാണ് അർത്ഥമാക്കുന്നത്. കൃഷ്ണനെ ആധ്യാത്മിക ഭാവേന ഗ്രഹിക്കാനാകാത്തത് കൊണ്ട് അവർ ഭൗതികങ്ങളായ ഉപാധികളിലൂടെ കൃഷ്ണൻ സ്വയം ആവിഷ്കരിക്കുന്നത് എങ്ങനെയാണെന്നറിയാൻ ഏകാഗ്ര മനസ്സോടെ ശ്രമിക്കണം. കൂടെ ഭൗതികവാദികൾക്ക് എന്തറിയാൻ സാധിക്കില്ല, ഭഗവാനെ അറിയാനായിട്ട് സാധിക്കില്ല. കാരണം ആധ്യാത്മിക ഭാവം ഇല്ലാത്തത് കൊണ്ട് അവർക്ക് ഭഗവാനെ അറിയാൻ സാധിക്കില്ല. അപ്പൊ ഭൗതികമായിട്ടുള്ള ഉപാധികളിലൂടെ ഭഗവാൻ സ്വയം ആവിഷ്കരിക്കുന്നത് എങ്ങനെയാണെന്ന് അറിയാനായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഏകാഗ്രതയോടെ ശ്രമിച്ചു കഴിഞ്ഞാലാണ് നമുക്ക് എന്ത് സാധിക്കുന്നത്, ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കുന്നത്. വിസ്തരണാത്മനോ യോഗം വിഭൂതിം ച ജനാർദ്ദന പൂയം കഥയ തൃപ്തിർഹി ശൃണുതോ നാസ്തി മേ മൃതം. അങ്ങയെ പറ്റി കേട്ടിട്ട് എനിക്കൊരിക്കലും മതി വരുന്നില്ല. കേൾക്കും തോറും അങ്ങയുടെ വാക്കുകളാകുന്ന അമൃതം ആസ്വദിക്കാൻ തോന്നുന്നു. ഹേ ജനാർദ്ദന, അങ്ങയുടെ വിഭൂതികളെ പറ്റി അവയുടെ യൗകിക പ്രഭാവത്തെ പറ്റി വീണ്ടും വീണ്ടും വിശദീകരിച്ചു തന്നാലും. കൂടെ വിസ്തരിച്ച് പറയാനായിട്ട് പറയണം. ഭഗവാന്റെ വിഭൂതികളെ കുറിച്ച് ഭഗവാനെ കുറിച്ച് കേട്ടിട്ട് ഒരിക്കലും മതി വരുന്നില്ല. അത് കേൾക്കും തോറും എന്താണ് തോന്നുന്നത്, ഭഗവാന്റെ വാക്കുകളാകുന്ന അമൃതത്തെ ഇനിയും ആസ്വദിക്കാൻ തോന്നാണ്. അപ്പൊ അതുകൊണ്ട് ഭഗവാനോട് പറയണം, ഭഗവാന്റെ വിഭൂതികളെ കുറിച്ച് പറഞ്ഞു തരൂ, ഭഗവാന്റെ യൗകിക പ്രഭാവത്തെ കുറിച്ച് വിശദമാക്കിയിട്ട് പറഞ്ഞു തരാനാണ് അർജുനനോട് ഭഗവാനോട് അഭ്യർത്ഥിക്കുന്നത്. കൃഷ്ണനെ കുറിച്ചുള്ള വിവരണം എന്തും അമൃതോപമം തന്നെയാണ്. അമൃതത്തിന് ഉപമായിട്ടുള്ളത് എന്താണെന്ത്, ഭഗവാനെ കുറിച്ചുള്ള എല്ലാ വിഷയങ്ങളും. പ്രായോഗിക പരിശീലനം കൊണ്ട് സാധിക്കാവുന്ന ഈ അമൃതാസ്വാദനം ആധുനിക കഥകൾക്കും നോവലുകൾക്കും ചരിത്രങ്ങൾക്കും അതീന്ദ്രിയങ്ങളായ ഭഗവത് ലീലകളെ കുറിച്ചുള്ള വിവരണങ്ങളുമായ ചില വ്യത്യാസങ്ങളുണ്ട്. ഭൗതിക കഥാശ്രവണം കാലക്രമേണ മടുപ്പുളവാക്കുമെന്നിരിക്കെ ഭഗവാന്റെ കഥകൾ കേൾക്കുന്നവർക്ക് ഒരിക്കലും മടുപ്പുണ്ടാവുന്നില്ല. അപ്പൊ ആധുനിക കഥകളും നോവലുകളും ഒക്കെ എന്താണ്, അതീന്ദ്രിയമായിട്ടുള്ള ഭഗവാന്റെ ലീലകളെ കുറിച്ച് ഉള്ളതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ളതാണ്. കാരണം അതീന്ദ്രിയമായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ഒരിക്കലും എന്തുണ്ടാവില്ല, എത്ര ശ്രമിച്ചാലും നമുക്ക് അതില് മടുപ്പുണ്ടാകുന്നില്ല. പക്ഷേ നേരെ മറിച്ച് ആധുനിക കഥകളും നോവലുകളൊക്കെ ആണെങ്കിലോ അത് നമുക്ക് കാലക്രമേണ നമുക്കത് കേൾക്കും തോറും അത് മടുപ്പായിട്ട് വരും. അപ്പൊ അത് പക്ഷെ ഭഗവാനെ കുറിച്ച് കേൾക്കുന്നവർക്ക് ഒരിക്കലും എന്ത് വരില്ല, മടുപ്പ് വരുന്നില്ല. ഇനി ഭഗവാന്റെ വിഭൂതികളെ കുറിച്ച് ഭഗവാൻ പറയാണ് അർജുനന്റെ ആഗ്രഹപ്രകാരം. ശ്രീ ഭഗവാനുവാച ഹന്തത്തെ കഥയിഷ്യാമി ദിവ്യാഹ്യാത്മാ വിഭൂതയഃ പ്രാധാന്യഥാ കുരു ശ്രേഷ്ഠ നാസ്ത്യന്തോ വിസ്തരസ്യ മേ. ശ്രീ ഭഗവാൻ പറഞ്ഞു, അർജുന, ഭാസുരങ്ങളായ എന്റെ വിഭൂതികളെ പറ്റി ഞാൻ വിവരിച്ചു പറഞ്ഞു തരാം. പ്രാധാന്യമുള്ളതെ കുറിച്ച് മാത്രം. വിസ്തരിക്കുകയാണെങ്കിൽ അവയ്ക്ക് അവസാനം ഉണ്ടാവില്ല. അപ്പൊ അത് വിസ്തരിക്കുകയാണെങ്കിൽ അതിനൊരിക്കലും അവസാനം ഉണ്ടാവില്ല. അതുകൊണ്ട് പ്രാധാന്യമുള്ള എന്റെ വിഭൂതികളെ കുറിച്ച് ഞാൻ ഇനി പറഞ്ഞു തരാമെന്നാണ് ഇവിടെ ഭഗവാൻ അർജുനനോട് പറയുന്നത്. ഇവിടെ പ്രാധാന്യത എന്ന പദം വളരെ ശ്രദ്ധേയമാണ്. കാരണം ഭഗവാൻ എന്താണ്, എണ്ണമറ്റ ഭാവങ്ങളിൽ പ്രാധാന്യമുള്ള ചിലതിനെ ഭഗവാനോട് വിസ്തരിക്കുന്നുള്ളൂ. അപ്പൊ എല്ലാതും ഗ്രഹിക്കാൻ സാധ്യമല്ല. ആവിഷ്കാരങ്ങളെല്ലാം നിയന്ത്രിച്ചു പോരുന്ന തന്റെ വൈഭവങ്ങൾ, വിഭൂതി എന്ന് വെച്ചാൽ നമുക്കറിയാം ഈ പ്രപഞ്ചത്തില് ഉള്ളത്, അതായത് ഭഗവാന്റെ ഈ പറഞ്ഞ എല്ലാ ആവിഷ്കാരങ്ങളെ നിയന്ത്രിച്ചു പോരുന്ന ഭഗവാന്റെ വൈഭവങ്ങളെയാണ് എന്ത് പറയുന്നത്, വിഭൂതി എന്ന ശബ്ദം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അമരകോശത്തിൽ വിഭൂതിക്ക് അസാമാന്യമായ ശക്തിയിലെ ഐശ്വര്യം എന്നും അർത്ഥമുണ്ട്. അഹമാത്മഗുഡാകേശ സർവഭൂതാശയസ്ഥിതഃ അഹമാദിശ്ച മത്യം ച ഭൂതാനാമന്ത ഏവ ച. ഹേ അർജുന, ജീവജാലങ്ങളുടെയും ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്ന പരമാത്മാവാണ് ഞാൻ. എല്ലാത്തിന്റെ തുടക്കവും മധ്യവും അവസാനവും ഞാനാണ്. അപ്പൊ ഞാൻ ആരാണ്? എല്ലാ ജീവാത്മാക്കളുടെയും ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്ന പരമാത്മാവാണ് ഞാൻ. എല്ലാറ്റിന്റെ തുടക്കവും മധ്യവും അവസാനവും എല്ലാം ആര് തന്നെയാണ്? ഞാൻ തന്നെയാണ്. അപ്പൊ എല്ലാവരുടെ ജീവാത്മാക്കളുടെ ഉള്ളിലും ഭഗവാൻ ഇരിക്കുന്നുണ്ട്. എല്ലാത്തിന്റെ തുടക്കവും മധ്യവും അവസാനവും ഭഗവാൻ തന്നെയാണ്. ഇവിടെ ഗുഡാകേശ എന്ന് വെച്ചാൽ എന്താണ്? നിദ്രയെ അല്ലെങ്കിൽ അജ്ഞാനത്തെ ജയിച്ചവനാണ് ഗുഡാകേശൻ.
അജ്ഞതയുടെ അന്ധകാരത്തിൽ ഉറങ്ങുന്നവർക്ക് ഭൗതിക ആധ്യാത്മിക ലോകങ്ങളിൽ ഭഗവാൻ നാനാരൂപങ്ങളിലൂടെ സ്വയം ആവിഷ്കരിക്കുന്നത് എങ്ങനെയെന്ന് മനസ്സിലാക്കാനായിട്ട് കഴിയില്ല. അർജുനൻ അത്തരം അന്ധകാരത്തിന് അതീതനായാൽ ആകെതുകൊണ്ട് തന്നെ ആ പരമദിവ്യോത്തമ പുരുഷൻ തന്റെ വിവിധ ഐശ്വര്യങ്ങളെ പറ്റി വിവരിച്ചു കൊടുക്കുവാൻ സമ്മതിക്കുന്നു. അപ്പൊ ഇവിടെ സാധാരണ എങ്ങനെയാണ് പറഞ്ഞത്? അജ്ഞത അല്ലെങ്കിൽ നിദ്രയെ ജയിച്ചവനാണ് ഗുഡാകേശൻ. പിന്നെ പറഞ്ഞത് അജ്ഞത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അന്ധകാരത്തിൽ ഉറങ്ങുന്നവർക്ക് ഈ ഭൗതിക ആധ്യാത്മിക ലോകങ്ങളില് ഭഗവാന്റെ രൂപങ്ങളിലൂടെ സ്വയം ആവിഷ്കരിക്കുന്നതിനെ കുറിച്ച് മനസ്സിലാക്കാനായിട്ട് കഴിയില്ല. അപ്പോ അർജുനൻ അത്തരം അന്ധകാരത്തിന് അതീതനായത് കൊണ്ട് തന്നെ ഭഗവാന്റെ പലതരത്തിലുള്ള ഐശ്വര്യങ്ങളെ കുറിച്ച് വിവരിച്ചു കൊടുക്കാനായിട്ട് അർജുനന് ഭഗവാൻ പറഞ്ഞു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ ഇനി ഭഗവാന്റെ വിഭൂതികളെ കുറിച്ച് പറയാണ്. ഇത് വായിച്ചു പോകാൻ നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം. ആദിത്യാനമഹം വിഷ്ണു ജ്യോതിഷം രവിരംശുമാൻ മരീചിർ മരുതാമസ്മി നക്ഷത്രാണാമഹം ശശി. ആദിത്യന്മാരുടെ കൂട്ടത്തിൽ വിഷ്ണുവും ജ്യോതിസുകളിൽ ദീപ്തിമത്തായ സൂര്യനും മരുത്തുക്കളിൽ മരീചിയും നക്ഷത്രങ്ങളിൽ ചന്ദ്രനുമാണ് ഞാൻ. അപ്പൊ ആദിത്യന്മാര് 12 ആദിത്യന്മാരില് വിഷ്ണു എന്ന് പറഞ്ഞ ആദിത്യൻ ഭഗവാനെ സൂചിപ്പിക്കുന്നു. ജ്യോതിസുകളിൽ ദീപ്തിമത്തായ സൂര്യൻ, മരുത്തുകളിൽ മരീചി, നക്ഷത്രങ്ങളിൽ ചന്ദ്രനും ഭഗവാന്റെ പ്രതിനിധിയാണ്. വേദാനാം സമവേദോസ്മി ദേവാനാമസ്മി വാസവ ഇന്ദ്രിയാണാം മനഃച്ചാസ്മി ഭൂതാനാമസ്മി ചേതന. വേദങ്ങളിൽ സാമവേദം, ദേവന്മാരിൽ ഇന്ദ്രൻ, ഇന്ദ്രിയങ്ങളിൽ മനസ്സ്, ജീവാത്മാക്കളിൽ ജീവചൈതന്യം, അതായത് ജീവാത്മാക്കളുടെ അവബോധവും ഭഗവാനാണെന്ന് ഭഗവാൻ പറയുന്നു. രുദ്രാണാം ശങ്കരച്ചാസ്മി വിത്തേശോ യക്ഷരക്ഷസാം വസൂനാം പാവകച്ചാസ്മി മേരുചികിരണാമഹം. രുദ്രന്മാരിൽ വെച്ച് ശിവനാണ് ഞാൻ, യക്ഷരാക്ഷസകരിൽ കുബേരൻ ഞാനാണ്, വസുക്കളിൽ അഗ്നിയും പർവ്വതങ്ങളിൽ മേരുപർവ്വതവും ഞാനാണ്. അപ്പൊ രുദ്രന്മാരിൽ വെച്ച് ശിവൻ ഭഗവാന്റെ പ്രതിനിധിയാണ്, യക്ഷരാക്ഷസരിൽ കുബേരൻ ഭഗവാന്റെ പ്രതിനിധിയാണ്, വസുക്കളിൽ അഗ്നി, പർവ്വതങ്ങളിൽ മേരുപർവ്വതം എങ്ങനെയാണ്? ഭഗവാന്റെ പ്രതിനിധിയാണ്. പുരോധസാം ച മുഖ്യം മാം വിദ്ധി പാർഥാ ബൃഹസ്പതിം സേനാനീനാമഹം സ്കന്ദ സരസാമസ്മി സാഗരഃ. ഹേ അർജുന, പുരോഹിതന്മാരിൽ പ്രധാനിയായ ബൃഹസ്പതി, സേനാധിപന്മാരിൽ കാർത്തികേയനാണ് ഞാൻ. പിന്നെന്താണ്? ജലാശയങ്ങളിൽ സമുദ്രവും ഞാൻ തന്നെ. അപ്പോ ബൃഹസ്പതി ആരാണ്? ദേവന്മാരുടെ ഗുരുവാണ് അല്ലെ, ഇന്ദർലോകത്ത് പുരോഹിതനാണ് ഇന്ദർലോകത്ത്. അപ്പോ അത് ഭഗവാനാണ്. പിന്നെ അതുപോലെ തന്നെ സേനാധിപന്മാരിൽ കാർത്തികേയൻ ആരാണ്? മഹാദേവന്റെ പാർവതിയുടെ മകനായിട്ടുള്ള കാർത്തികേയൻ ഭഗവാന്റെ പ്രതിനിധിയാണ്. ജലാശയങ്ങളിൽ സമുദ്രം ആര് തന്നെയാണ്? അതും ഞാൻ തന്നെയാണ്. മഹർഷീണാം ഭൃഗുരഹം ഗിരാമസ്മ്യേകമക്ഷരം യജ്ഞാനാം ജപയച്ചോസ്മി സ്ഥാവരാണാം ഹിമാലയഃ. മഹർഷികളിൽ ഭൃഗുമഹർഷി, സ്പന്ദനങ്ങളിൽ അതായത് വാക്കുകളിൽ അഭൗതികമായ ഓങ്കാരം, യജ്ഞങ്ങളിൽ തിരുനാമജപം, സ്ഥാവരങ്ങളിൽ ഹിമാലയം എല്ലാം ഞാൻ തന്നെ. അപ്പൊ മഹർഷികളിൽ ഭൃഗുമഹർഷി ഞാനാണ്. സ്പന്ദനങ്ങളിൽ വാക്കുകളിൽ അഭൗതികമായിട്ടുള്ള ഒരു ഓങ്കാരം ഭഗവാന്റെ പ്രതിനിധീകരിക്കുന്നു. യജ്ഞങ്ങളിൽ തിരുനാമജപം, സ്ഥാവരങ്ങളിൽ ഹിമാലയവും എല്ലാം തന്നെയാണ്, ഒക്കെ ഭഗവാൻ തന്നെയാണെന്ന് പറയുന്നു. ചില യജ്ഞങ്ങൾ ജന്തു ഹിംസ പതിവുണ്ട്. ഈ ജപയജ്ഞത്തിലാകട്ടെ ഹിംസയുടെ പ്രശ്നമേ ഇല്ല. ഏറ്റവും ലളിതവും പവിത്രമായിട്ടുള്ളതാണ് എന്ത്? ജപയജ്ഞം. മറ്റുള്ളതിലൊക്കെ എന്താണ്? ജന്തുഹിംസ ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് നമുക്ക് അവിടെ എന്തുണ്ടാവും? ഫലങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരും. പക്ഷെ ജപയജ്ഞത്തിൽ എന്താണ്? ഹിംസ എന്ന് പറഞ്ഞ സംഭവം ഇല്ല. ഏറ്റവും ലളിതമായിട്ടും എല്ലാവർക്കും ചെയ്യാൻ സാധിക്കുന്നതാണ് എന്ത്? ജപയജ്ഞം എന്ന് പറയുന്നത്. അശ്വത്ഥ സർവവൃക്ഷാണാം ദേവർഷീണാം ച നാരദ ഗന്ധർവാണാം ചിത്രരഥ സിദ്ധാനാം കപിലോ മുനിഹി. വൃക്ഷങ്ങളിൽ അശ്വത്ഥവും, ദേവർഷിമാരിൽ നാരദനും, ഗന്ധർവന്മാരിൽ ചിത്രരഥനും, യോഗസിദ്ധി നേടിയവരിൽ കപിലമുനിയും ഞാനാണ്. അപ്പൊ വൃക്ഷങ്ങളിൽ അശ്വത്ഥം ഭഗവാന്റെ പ്രതിനിധീകരിക്കുന്നു. ദേവർഷിമാരിൽ നാരദൻ, ഗന്ധർവന്മാരിൽ ചിത്രരഥൻ, യോഗാസിദ്ധി നേടിയവരിൽ കപില മഹർഷിമാരാണ് ഭഗവാന്റെ പ്രതിനിധിയാണ്. ഉച്ചൈസ്രവസമാശ്വാനാം വിദ്ധി മാമാമൃതോത്ഭവം ഐരാവതം ഗജേന്ദ്രാണാം നരാണാം ചാനരാധിപം. അശ്വങ്ങളിൽ ഞാൻ ഉച്ചൈസ്രവസ്, ആനകളിൽ ഇന്ദ്രവാഹനമായ ഐരാവതി, മനുഷ്യരിൽ രാജാവുമാണ് ഞാൻ. കൂടെ അശ്വങ്ങളിൽ ആരാണ്? ഉച്ചൈസ്രവസ്, അമൃതം നേടാനായിട്ട് കലക്കപ്പെട്ട ആ സമുദ്രത്തിൽ പിറന്ന കുതിര ഉച്ചൈസ്രവസാണ് ഞാൻ. ആനകളിൽ ഞാൻ ഇന്ദ്രന്റെ വാഹനമായിട്ടുള്ള
ഇന്ദ്രന്റെ വാഹനമായിട്ടുള്ള ഐരാവതം അത് ഭഗവാനാണ്. മനുഷ്യരിൽ ഭഗവാൻ ആരാണ്? രാജാവാണെന്ന് ഭഗവാൻ പറയുന്നു. ആയുധാനമഹം വജ്രം ധേനു നാമസ്മി കാമധു പ്രജനച്ചാസ്മി കന്ദർപ്പ സർപ്പാണാമസ്മി വാസുകി. ആയുധങ്ങളിൽ വജ്രം, പശുക്കളിൽ സുരഭി പശു, ജനനഹേതുക്കളിൽ കാമദേവനും സർപ്പങ്ങളിൽ വാസുകിമാരാണ് ഭഗവാൻ തന്നെയാണ്. അനന്തച്ചാസ്മി നാകാനാം വരുണോ യാത സാമഹം പിതൃണാമര്യമാചാസ്മി യമ സംയമതാമഹം. അനേക ഫണങ്ങളോട് കൂടിയ നാഗങ്ങളിൽ അനന്തനാണ് ഞാൻ. ജലജീവികളിൽ വരുണൻ, പിതൃക്കളിൽ ആര്യമാവ്, ശിക്ഷകരിൽ മൃത്യുദേവതയായിട്ടുള്ള യമനും ഭഗവാന്റെ പ്രതിനിധിയാണ്. അപ്പൊ അനേക ഫണങ്ങളോട് കൂടിയ നാഗങ്ങളിലെ അനന്തൻ ഭഗവാനാണ്. ജലജീവികളിൽ വരുണനും, പിതൃക്കളിൽ ആര്യമാവ്, ശിക്ഷകരിൽ മൃത്യുദേവതയായിട്ടുള്ള യമനും ആരാണ്? ഭഗവാന്റെ പ്രതിനിധിയാണെന്ന് പറഞ്ഞു. പ്രഹ്ലാദച്ചാസ്മി ദൈത്യാനാം കാലാകലയതാമഹം മൃഗാണാം ച മൃഗേന്ദ്രോഹം വൈനതേയശ്ച പ്രദക്ഷിണം. പ്രഹ്ലാദച്ചാസ്മി ദൈത്യാനാം കാലാകാലയതാമഹം മൃഗാണാം ച മൃഗേന്ദ്രോഹം വൈനതേയശ്ച പക്ഷിണാം. ദൈത്യന്മാരിൽ ഞാൻ ഭക്തപ്രഹ്ലാദനാണ്. കീഴ്പ്പെടുത്തുന്നതിൽ കാലം, വന്യമൃഗങ്ങളിൽ സിംഹം, പക്ഷികളിൽ ഗരുഡൻ. അപ്പൊ ദൈത്യന്മാരില് ഭഗവാൻ ആരാണ്? ഭക്തപ്രഹ്ലാദനാണ് ഭഗവാൻ. കീഴ്പ്പെടുത്തുന്നതിലോ കാലം ഭഗവാനാണ്. വന്യമൃഗങ്ങളില് ഭഗവാൻ സിംഹമാണ്. പക്ഷികളിൽ ഭഗവാൻ ഗരുഡനാണ്. പവതാമസ്മി രാമശസ്ത്രാഭൃതാമഹം ചൽഷാണാമകരച്ചാസ്മി സ്രോതസാമസ്മി ജാനവി. ശുദ്ധീകരിക്കുന്നവരിൽ ഞാൻ കാറ്റാണ്. ആയുധധാരികളിൽ ഞാൻ രാമനാണ്. മത്സ്യങ്ങളിൽ ഞാൻ സ്രാവാണ്. ഒഴുകുന്ന നദികളിൽ ഞാൻ ഗംഗയാണ്. അപ്പൊ ശുദ്ധീകരിക്കുന്നതിൽ ഞാൻ ആരാണ്? കാറ്റും. ആയുധധാരികളിൽ ഞാൻ രാമനും. മത്സ്യങ്ങളിൽ ഞാൻ സ്രാവും. ഒഴുകുന്ന നദികളിൽ ഞാൻ ആരാണ്? ഗംഗയുമാണെന്ന് ഭഗവാൻ പറയുന്നു. സർഗാണാമാതിരന്തശ്ച മധ്യം ചൈവാർഹമർജുന ആത്മവിദ്യാ വിദ്യാനാം വാദപ്രവാദതാമഹം. സൃഷ്ടിയുടെ ആദ്യമധ്യ അവസാനങ്ങൾ ഞാൻ തന്നെ. അർജുന, ശാസ്ത്രങ്ങളിൽ അധ്യാത്മശാസ്ത്രവും തർക്കശാസ്ത്രങ്ങളിൽ നിർണയ സത്യവുമാണ് ഞാൻ. അപ്പൊ സൃഷ്ടിയുടെ ആദ്യമധ്യ അവസാനങ്ങളെല്ലാം ആര് തന്നെയാണ്? ഞാൻ തന്നെയാണ്. അപ്പൊ അർജുനോട് പറയാണ്, ശാസ്ത്രങ്ങളിൽ അധ്യാത്മശാസ്ത്രം, തർക്കശാസ്ത്രങ്ങളിൽ നിർണയ സത്യവും എല്ലാം ആര് തന്നെയാണ്? ഒക്കെ ഭഗവാൻ തന്നെയാണ്. അക്ഷരാണാമകരോസ്മി ദ്വന്ദ് സാമസികസ്യ ച അഹമേവാക്ഷയാ കാല ദദാഹം വിശദോമുഖ. അക്ഷരങ്ങളിൽ അകാരവും സമാസങ്ങളിൽ ദ്വന്ദ് സമാസവുമാണ് ഞാൻ. പിന്നെ അനവസാനമായ കാലവും സൃഷ്ടികർത്താക്കളിൽ ബ്രഹ്മാവും ഞാനാണ്. അപ്പൊ അക്ഷരങ്ങളിൽ അകാരം, സമാസങ്ങളിൽ ദ്വന്ദ് സമാസം, പിന്നെ തന്നെ അനാവശ്യമായിട്ടുള്ള കാലം, അനവസാനമായിട്ടുള്ള കാലം, സൃഷ്ടികർത്താക്കളിൽ ബ്രഹ്മാവും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. അപ്പൊ ഇവിടെ എന്താ പറയണത്? അകാരം, അക്ഷരങ്ങളിൽ അകാര മന്ത്രം, സമാസങ്ങളിൽ ദ്വന്ദ് സമാസം. അത് ലാഭാണ്, നഷ്ടാണ്, സുഖാണ്, ദുഃഖാണ് എന്ന് പറഞ്ഞാൽ അത് ഏതാണെന്ന് നമുക്ക് കൺഫ്യൂഷൻ ഉള്ളത്. അത് സമാസങ്ങളിൽ ദ്വന്ദ് സമാസം ഭഗവാനാണ്. അനവസാനമായിട്ടുള്ള കാലവും ഭഗവാനെ സൂചിപ്പിക്കുന്നു. സൃഷ്ടികർത്താക്കളിൽ ബ്രഹ്മാവും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. മൃത്യു സർവാഹരശ്ചാഹം ഉദ്ഭവശ്ച ഭവിഷ്യതാം കീർത്തി നാരീണാം സ്മൃതിർമേധാധൃതി ക്ഷമ. സർവസംഹാരിയായ മരണവും ഭാവിയുടെ ഉത്ഭവസ്ഥാനവും സ്ത്രീകളിൽ യശസ്, ഭാഗ്യം, സുന്ദര ഭാഷണം, ഓർമ്മശക്തി, ബുദ്ധി, സ്ഥൈര്യം, ക്ഷമ എല്ലാതും ആരാണ്? ഭഗവാനാണ്. അപ്പൊ സ്ത്രീകളിൽ കാണുന്ന യശസ്, ഭാഗ്യം, സുന്ദര ഭാഷണം, ഓർമ്മശക്തി, ബുദ്ധി, സ്ഥൈര്യം, ക്ഷമ ഇതൊക്കെ ഭഗവാനെ തന്നെ പ്രതിനിധീകരിക്കുന്നതാണ്. ബൃഹസാമാസാംനാം ഗായത്രി ഛന്ദസാമഹം മാസാനാം മാർഗശീർഷോഹം ഋതൂനാം കുസുമാകരൈ. സാമവേദ സൂക്തങ്ങളിൽ ബൃഹസാമവും, ഛന്ദസ്സുകളിൽ വെച്ച് ഗായത്രി മന്ത്രവും, മാസങ്ങളിൽ മാർഗശീർഷവും, ഋതുക്കളിൽ വസന്തവും ഞാൻ തന്നെയാണ്. അപ്പൊ സാമവേദങ്ങളിൽ എന്താണ്? ബൃഹസാമം. മാർഗശീർഷവും ഛന്ദസ്സുകളിൽ എന്താണ്? ഗായത്രി മന്ത്രം. മാസങ്ങളില് മാർഗശീർഷ മാസം, നവംബർ ഡിസംബർ മാസവും. ഋതുക്കളില് വസന്തവും ആരാണ്? ഭഗവാൻ തന്നെയാണെന്ന് ഭഗവാനോട് പറയുന്നത്. ദ്യുതം ചര
द्युतं चलयतामस्मि तेजस्तेजस्विनामहं ജയോസ്മി വ്യവസായോസ്മി സത്വം സത്വവതാമഹം. വഞ്ചകരുടെ ചൂതുകളി തേജസ്വികളുടെ തേജസ് ഞാനാണ്. ജയവും സത് ഉദ്യമവും ശക്തന്മാരുടെ കരുത്തും ഞാൻ തന്നെയാണെന്ന് ഭഗവാനോട് പറയുന്നത്. വൃഷ്ണീനാം വസുദേവോസ്മി പാണ്ഡവാനാം ധനഞ്ജയ മുനീനാം അപ്യഹം വ്യാസ കവീനാമുശന കവി. വൃഷ്ണികുലത്തിൽ വാസുദേവനും പാണ്ഡവരിൽ അർജുനനും മുനികളിൽ വ്യാസനും ചിന്തകരിൽ ഉശന കവിയുമാണ് ഞാൻ. വൃഷ്ണികുലത്തിൽ വാസുദേവനാണ്, പാണ്ഡവരിൽ അർജുനനാണ്, മുനികളിൽ വ്യാസദേവനാണ്, ചിന്തകരിൽ ആരാണ്? ഉശന കവി, അതായത് ശുക്രാചാര്യർ ആരാണ്? ഭഗവാനാണെന്ന് ഭഗവാൻ പറയുന്നത്. ഭഗവാന്റെ പ്രതിനിധിയാണ്. കൃഷ്ണന്റെ തൊട്ടടുത്ത രൂപവിസ്തരണമാകിയാൽ വാസുദേവൻ ബലദേവൻ അഥവാ ബലരാമനാണ്. ഭഗവാന്റെ തൊട്ടടുത്ത രൂപവിസ്തരണമാണ് ആര്? ബലരാമൻ എന്ന് പറയുന്നത്. എല്ലാ അവതാരങ്ങളുടെയും ആദിമൂലമാകിയാൽ അദ്ദേഹത്തിന്റെ വസുദേവന്റെ അദ്ദേഹമാണ് ആരുടെ സ്രോതസ്? വസുദേവന്റെ സ്രോതസ്. കൃഷ്ണന് ഏറ്റവും അടുത്ത ഇത്തരം രൂപവിസ്തരണങ്ങളെ സ്വാംശങ്ങൾ എന്ന് പറയുന്നു. ഭഗവാന് വിഭിന്ന അംശങ്ങൾ എന്ന വിസ്തരണങ്ങളുണ്ട്. അപ്പൊ ഭഗവാന്റെ തൊട്ടടുത്ത രൂപവിസ്തരണമാണ് ആര്? ബലദേവൻ എന്ന് പറയുന്നത്. എല്ലാ അവതാരങ്ങളുടെയും ആദിമൂലമാണ് ആര്? ആദിമൂലമായിട്ടുള്ള ഭഗവാന്റെ സ്രോതസ്സാണ് ആര്? ബലരാമൻ എന്ന് പറയുന്നത്. അപ്പൊ ഭഗവാൻ ഏറ്റവും അടുത്ത ഇത്തരം രൂപവിസ്തരണങ്ങളെ നമ്മൾ എന്ത് പറയും? സ്വാംശങ്ങൾ എന്ന് പറയും. ഭഗവാന് വിഭിന്ന അംശങ്ങൾ എന്ന വ്യത്യസ്ത വിസ്തരണങ്ങളുണ്ട്. അതായത് പല വിസ്തരണങ്ങൾ പല ഭഗവാനുണ്ട്. വിഭിന്ന അംശങ്ങളായിട്ടുള്ള വ്യത്യസ്തമായിട്ടുള്ള വിസ്തരണങ്ങള് ഭഗവാനുണ്ട്. അപ്പൊ ഭഗവാന്റെ ഏറ്റവും അടുത്തുള്ള രൂപവിസ്തരണമാണ് ആര്? ബലരാമൻ. ദണ്ഡോ ദമയതാമസ്മി നീതിരസ്മി ജിഗീഷതാം മൗനം ചൈവാസ്മി ഗുഹ്യാനാം ജ്ഞാനം ജ്ഞാനാവതാമഹം. നിയമരാഹിത്യങ്ങളെ അടിച്ചമർത്തുന്ന പദ്ധതികളിൽ ദണ്ഡം, വിജയം കാക്ഷിക്കുന്നവരിൽ നീതി, പിന്നെ ഗോപ്യങ്ങളിൽ മൗനം, ജ്ഞാനികളുടെ ജ്ഞാനം എല്ലാം ഭഗവാനാണ്. അപ്പൊ നിയമം അടിച്ചമർത്തുന്ന പദ്ധതികളിൽ, നിയമരാഹിത്യങ്ങൾ അടിച്ചമർത്തുന്ന പദ്ധതികളിൽ ദണ്ഡം, പിന്നെ വിജയം കാക്ഷിക്കുന്നവരുടെ നീതി, പിന്നെ ഗോപ്യങ്ങളിൽ മൗനം, ജ്ഞാനികളുടെ ജ്ഞാനം എല്ലാം ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണെന്ന് ഭഗവാൻ പറയുന്നു. യച്ചാപി സർവഭൂതാനം ബീജം തദഹമർജുന നാ തദസ്തി വിനായസ്യം അന്മയ ഭൂതചരാചരം. അല്ലയോ അർജുന, സർവഭൂതങ്ങളുടെയും ആദി ബീജമാണ് ഞാൻ. എന്നെ കൂടാതെ ചരാചരങ്ങളിൽ ഒന്നിനും നിലനിൽപ്പില്ല. അപ്പൊ ഞാൻ എല്ലാ ചരാചരങ്ങളുടെ സർവ്വചരാചരങ്ങളുടെയും ആദി ബീജം ഞാനാണ് പ്രദാനം ചെയ്യുന്നത്. അതുകൊണ്ട് പറയുന്നത് എന്നെ കൂടാതെ ഒരു ചരാചരത്തിനും എന്തുണ്ടാവില്ല? നിലനിൽക്കാനായിട്ട് സാധിക്കില്ല. നാന്തോസ്തി മമ ദിവ്യാനാം വിഭൂതീനാം പരം തപ ഏഷാ തു ദേശത പ്രോക്ത വിഭൂതേർവിസ്തരോ മയ. ശത്രുക്കളെ ജയിക്കുന്നവനെ, എന്റെ വിഭൂതികൾക്ക് അവസാനമില്ല. ഞാൻ പറഞ്ഞതാകട്ടെ എന്റെ അനന്തമായ വിഭൂതികളുടെ സൂചന മാത്രമാണ്. അപ്പൊ പറയുന്നത് ഭഗവാന്റെ വിഭൂതികൾക്ക് ഒരിക്കലും അവസാനം വരുന്നില്ല. ഭഗവാൻ പറഞ്ഞു നിൽക്കുന്നതാണ് ഭഗവാന്റെ വിഭൂതികളുടെ ഒരു സൂചന മാത്രമാണ് ഭഗവാൻ ഇവിടെ പറഞ്ഞു തന്നത്. ഒരിക്കലും ഭഗവാന്റെ വിഭൂതികള് അവസാനിക്കുന്നില്ല. ലാസ്റ്റ് പറയാം. യത് വിഭൂതി മത്സത്വം ശ്രീമദുർജിതമേവ വാ തത്തത് ഏവാവഗച്ഛത്വം മമ തേജാംശ സംഭവം. വിഭൂതിമത്വം സുന്ദരവും തേജസ്സുറ്റതുമായ ഏതൊരു സൃഷ്ടിയും എന്റെ തേജസ്സിന്റെ ഒരു കണികയിൽ നിന്ന് ഉത്ഭവിച്ചതെന്ന് മനസ്സിലാക്കണം. അപ്പൊ വിഭൂതിമത്ത് നിറഞ്ഞിട്ടുള്ള തേജസ് ആയിട്ടുള്ള ഏതൊരു കാര്യം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് എന്ത് മനസ്സിലാക്കാം? അത് ഭഗവാന്റെ കണികയിൽ നിന്ന് ഉത്ഭവിച്ചതാണ്, തേജസ്സിന്റെ ഒരു കണികയിൽ നിന്ന് ഉത്ഭവിച്ചതാണെന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കണം നമുക്ക്. അഥവാ ബഹുനൈ തേന കിം ജ്ഞാ തേനാഥവാർജുന വിഷ്ടഭ്യാഹമിഹം കൃഷ്ണം ഏകാംശേന ചിതോ ജഗത്. അല്ലെങ്കിൽ അർജുന, ഇനിയും വിശദമായിട്ട് ഇതൊക്കെ അറിഞ്ഞിട്ട് എന്ത് വേണം? എന്റെ ജീവിതം ഇതിന്റെ ഒരു ചെറിയ അംശം മാത്രമാണ് ഈ മഹാപ്രപഞ്ചത്തിൽ വ്യാപിച്ച് അതിനെ നിലനിർത്തുന്നത്. അർജുനോട് ചോദിക്കുകയാണ്, ഇനിയും ഇതിനെ കുറിച്ച് അറിഞ്ഞിട്ട് എന്ത് വേണം? കാരണം എന്റെ ചെറിയൊരു അംശം അത് മാത്രമാണ് എന്ത് ചെയ്യുന്നത്? ഈ പ്രപഞ്ചത്തിൽ വ്യാപിച്ച് ഇതിനൊക്കെ നിലനിർത്തുന്നത് ഭഗവാന്റെ ഒരു ചെറിയ അംശം മാത്രമാണെന്ന് ഭഗവാൻ പറഞ്ഞു. ഭഗവാൻ ഇവിടെ അസമർത്ഥൻ എന്നാണ് പറയുന്നത്.
അതായത് ഭഗവാനേക്കാൾ ഉന്നതനായിട്ടോ ഭഗവാനേക്കാൾ ഭഗവാന് തുല്യനായിട്ടോ ആരും തന്നെ ഇല്ല. അതുകൊണ്ട് ഭഗവാൻ നമ്മൾ എന്ന് പറയും അസമർത്ഥൻ എന്ന് പറയും. അപ്പൊ ഭഗവാനെ ദേവന്മാരോട്, മഹാദേവനായിക്കോട്ടെ ശിവനാകട്ടെ, തുല്യനായിട്ട് കരുതുന്നവർ എന്താണ് ഉടൻ തന്നെ അവിശ്വാസികളായിട്ട് ഭവിക്കുമെന്ന് പറയുന്നത്. അപ്പൊ ഭഗവാന് തുല്യനായിട്ട് മറ്റുള്ള ദേവന്മാരെ കണ്ടു കഴിഞ്ഞാൽ, ബ്രഹ്മാവിനെ മഹാദേവനൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഉടനെ തന്നെ അവർ ആരായിട്ട് മാറും? അവിശ്വാസികളായിട്ട് ഭവിക്കുമെന്നാണ് പത്മപുരാണത്തിൽ പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഇപ്പൊ ഇനി പറയുന്നത് നമ്മളിപ്പോ ഈ പറഞ്ഞ എല്ലാ വിഭൂതികളുടെ ഒരു സമ്മറി ആയിട്ട് പറയുന്നതാണ്. എന്താ ഇവിടെ പറയണത്? ഫസ്റ്റ് ദേവന്മാരിൽ ഭഗവാൻ ഇന്ദ്രനാണ്, ആദിത്യന്മാരിൽ ഭഗവാൻ വിഷ്ണുവാണ്, മരുത്തുക്കളിൽ ഭഗവാൻ മരീചിയാണ്, രുദ്രന്മാരിൽ ശിവനും, യക്ഷരാക്ഷസത്തിൽ കുബേരനും, വസുക്കളിൽ അഗ്നി, സേനാധിപന്മാരിൽ കാർത്തികേയൻ, ഗന്ധർവന്മാരിൽ ചിത്രരഥൻ, സ്രഷ്ടാക്കളിൽ ബ്രഹ്മാവ്, ദൈത്യന്മാരിൽ പ്രഹ്ലാദൻ, ശിക്ഷകരിൽ യമൻ, പിതൃക്കളിൽ ആര്യമാവ്, ഹേതുക്കളിൽ കാമദേവനും ഭഗവാനാണെന്ന് പറഞ്ഞു. ഇനി മുനികളിൽ വ്യാസമഹർഷി, മഹർഷികളില് ഭൃഗു മഹർഷി, ദേവർഷിമാരിൽ നാരദൻ, പുരോഹിതന്മാരിൽ ബൃഹസ്പതി, യോഗാസിദ്ധി നേടിയവരിൽ കപിലമുനി, ചിന്തകരില് കവി ഭഗവാനാണ്. പ്രകൃതിയിൽ പറ്റി പറയുമ്പോ ജ്യോതിസുകളിൽ ദീപ്തിമത്തായ സൂര്യൻ, നക്ഷത്രങ്ങളിൽ ചന്ദ്രൻ, പർവ്വതങ്ങളിൽ മേരുപർവ്വതം, സ്ഥാവരങ്ങളിൽ ഹിമാലയം, ജലാശയങ്ങളിൽ സമുദ്രം, വൃക്ഷങ്ങളിൽ അശ്വത്ഥം, ശുദ്ധീകരിക്കുന്നവരിൽ വായു, ഒഴുകുന്ന നദികളിൽ ഗംഗ, സൃഷ്ടികളിൽ ആരാണ് തുടക്കവും അവസാനവും മധ്യവും? ഭഗവാൻ തന്നെ. മാസങ്ങളിൽ മാർഗശീർഷ മാസം, ഋതുക്കളിൽ വസന്തകാലം, അനവസാനമായ കാലം, എന്നെ കൂടാതെ ചരാചരങ്ങളിൽ ഒന്നിനും നിലനിൽക്കാൻ സാധിക്കുന്നില്ല എന്ന് പറയുന്നത്. പിന്നെ മൃഗങ്ങളിൽ ഭഗവാൻ, അശ്വങ്ങളിൽ ഭഗവാൻ ഉച്ചശ്രവസാണ്, ആനകളിൽ ഇന്ദ്രന്റെ വാഹനം ഐരാവതം, പശുക്കളിൽ സുരഭി പശു, സർപ്പങ്ങളിൽ വാസുകി, അനേക ഫണങ്ങളോട് കൂടിയത്, നാഗങ്ങളിൽ അനന്ത, ജലജീവികളിൽ വരുണൻ, മത്സ്യങ്ങളിൽ സ്രാവ്, വന്യമൃഗങ്ങളിൽ സിംഹം, പക്ഷികളിൽ ഗരുഡൻ ഭഗവാനാണ്. പിന്നെ നിയമവും കുറ്റകൃത്യത്തിലും കീഴ്പ്പെടുത്തുന്നതിൽ കാലം ഭഗവാനാണ്. ആയുധങ്ങളിൽ ഉപയോഗിക്കുന്നവരിൽ രാമൻ ഭഗവാന്റെ പ്രതിനിധി. രാമൻ എന്ന് പറയുന്നത് പരശുരാമനെയാണ്. വഞ്ചകരുടെ ചൂതുകളി, നിയമരാഹിത്യങ്ങളെ അടിച്ചമർത്തുന്ന പദ്ധതികളിൽ ശിക്ഷ, ആയുധങ്ങളിൽ വജ്രായുധം, സർവസംഹാരിയായ മരണവും ഭഗവാന്റെ പ്രതിനിധിയാണ്. ഇനി ഗുണങ്ങൾ പറയുമ്പോ ജ്ഞാനികളുടെ ജ്ഞാനം, ഗോപ്യങ്ങളിൽ മൗനം, വിജയം കാക്ഷിക്കുന്നവരുടെ നീതി, തേജസ്വികളുടെ തേജസ്, സ്ത്രീയുടെ യശസ്, ഭാഗ്യം, സുന്ദരഭാഷണം, ഓർമ്മശക്തി, ബുദ്ധി, സ്ഥൈര്യം, ക്ഷമ, പിന്നെ സദ്ഉദ്യമങ്ങളെല്ലാം തന്നെ, പിന്നെ ജയം, പിന്നെന്താണ് ശക്തന്മാരുടെ കരുത്ത്, ഇതൊക്കെ ഭഗവാന്റെ പ്രതിനിധിയാണ്. പിന്നെ എല്ലാ ജീവജാലങ്ങളുടെ ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്ന പരമാത്മാവ് ആണ് ഭഗവാൻ. ജീവാത്മാക്കളുടെ ജീവചൈതന്യം ഭഗവാനാണ്. ഇന്ദ്രിയങ്ങളിൽ മനസ്സ് ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. എല്ലാ ജീവാത്മാക്കളുടെയും തുടക്കവും മധ്യവും അവസാനവും ഭഗവാനാണ്. സർവ ജീവാത്മാക്കൾക്കും ആദ്യ ബീജം പ്രദാനം ചെയ്യുന്നത് ഭഗവാനാണ്. ഭാവിയുടെ ഉത്ഭവസ്ഥാനവും പിന്നെ ഛന്ദസ്സുകളിലെ ഗായത്രി മന്ത്രം, അക്ഷരങ്ങളിൽ അകാര മന്ത്രം, സമാസങ്ങളിൽ ദ്വന്ദ്വ സമാസം, ശാസ്ത്രങ്ങളിൽ അധ്യാത്മശാസ്ത്രം, തർക്കശാസ്ത്രങ്ങളിൽ നിർണയ സത്യവും, സാമവേദ സൂക്തങ്ങളിൽ ബൃഹത്സാമവും ഭഗവാന്റെ പ്രതിനിധിയാണ്. പിന്നെ പാണ്ഡവരിൽ ഭഗവാൻ ധനഞ്ജയനാണ്. മനുഷ്യരിൽ ഭഗവാൻ വൃഷ്ണികുലത്തിൽ പിറന്നവരാണ്. വൃഷ്ണികുലത്തിൽ വാസുദേവനാണ് ഭഗവാൻ. വിഷ്ണുകുലത്തിൽ ഭഗവാൻ വാസുദേവൻ. മനുഷ്യരിൽ ഭഗവാൻ രാജാവിനെ പ്രതിനിധീകരിക്കുന്നു. പാണ്ഡവരിൽ അർജുനനെ പ്രതിനിധീകരിക്കുന്നു. വേദമന്ത്രങ്ങളിലെ സ്പന്ദനങ്ങളിൽ അഭൗതികമായ ഓംകാരം, യജ്ഞങ്ങളിൽ തിരുനാമജപം, വേദങ്ങളിൽ സാമവേദവും ഭഗവാനാണ്. ഇപ്പൊ യജ്ഞങ്ങളിലെ തിരുനാമജപം, വേദങ്ങളിലെ സാമവേദം, സ്പന്ദനങ്ങളിലെ അഭൗതികമായിട്ടുള്ള ഓംകാരവും ഭഗവാനെ പ്രതിനിധീകരിക്കുന്നതാണ്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വത്സകൽപതരുപേക്ഷ കൃപാസിന്ധുഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമഃ. जय गुरुदेव की जय. निताय गुरुप्रमानंदे हरि हरि बोल. ഹരേ കൃഷ്ണ. ക്വസ്റ്റ്യൻസ് നോക്കാം. ഭഗവാൻ എന്ന വാക്കിന് പരാശര മഹർഷി നൽകിയ നിർവചനം എന്താണ്? ഐശ്വര്യങ്ങൾ അല്ലെ. ബലം, കീർത്തി,
ജ്ഞാനം, വൈരാഗ്യം, ത്യാഗം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള 6 പിതാമഹൻ പിതാമഹൻ ആരാണ്? പിതാമഹൻ ആരാണ്? പ്രപിതാമഹൻ പിതാമഹൻ ഭഗവാനും പിതാമഹൻ ബ്രഹ്മാവും. ജീവാത്മാക്കളുടെ 25 പൂർവ്വപിതാക്കൾ ആരൊക്കെയാണ്? നമ്മൾ പറഞ്ഞു 4 കുമാരന്മാര്, പിന്നെ സപ്തർഷികൾ 7 പേര്, പിന്നെ പിന്നെ ആരാണ്? 14 ചതുശ്ലോകം എന്നറിയപ്പെടുന്നത് ഏതെല്ലാം ശ്ലോകങ്ങളാണ്? 8, 9, 10, 11. ശിവന്റെ ഉൽപ്പത്തി എവിടെ നിന്നാണെന്നാണ് നാരായണ ഉപനിഷത്തിൽ പറഞ്ഞത്? ഭഗവാന്റെ ഭഗവാന്റെ നെറ്റിയിൽ നിന്ന്. നെറ്റിയിൽ നിന്ന്. അർജുനൻ എങ്ങനെയാണ് ഭഗവത്ഗീത സ്വീകരിച്ചത്? ഭഗവാൻ പരമമായ ധാമവും പരമപവിത്രമായതും നിരപേക്ഷ തത്വവും സനാതനം അഭൗതികനും എല്ലാം ഭഗവാനാണെന്ന് മനസ്സിലാക്കില്ലേ? ആ പരമതത്വത്തെ മനസ്സിലാക്കുന്ന 3 ഭാവങ്ങൾ ഏതൊക്കെയാണ്? ബ്രഹ്മം, പരമാത്മാവ്, ഭഗവാൻ. ഭവ എന്നാൽ എന്താണ് അർത്ഥം? ഭൗതിക വിഷയങ്ങൾ. ഭൗതികമായ വിഷയങ്ങൾ. എന്താണെന്ന് വെച്ചാല് ഭൗതികമായിട്ടുള്ള വിഷയങ്ങൾ. കൃഷ്ണന്റെ തൊട്ടടുത്ത രൂപവിസ്തരണം ആരാണ്? ബലരാമൻ. സ്വാംശങ്ങൾ എന്നാൽ എന്താണ്? ഭഗവാന്റെ ഏറ്റവും അടുത്ത രൂപവിസ്താരങ്ങളെ സംശയങ്ങൾ എന്ന് പറയുന്നു. കൃഷ്ണൻ അസമർത്ഥൻ എന്ന് പറയാൻ കാരണം എന്താണ്? ഭഗവാന് കൃഷ്ണനാണ് ഏവരുടെയും ഉഭയസ്ഥാനം. ഭഗവാന് തുല്യനായിട്ടോ ഭഗവാനേക്കാൾ ശ്രേഷ്ഠനായിട്ടോ ആരുമില്ല. അതാണ് എന്റെ ആൻസർ. ഭഗവാന് തുല്യനായിട്ടും ആരില്ല, ഭഗവാനേക്കാൾ ശ്രേഷ്ഠനായിട്ടും ആരുമില്ല. അതുകൊണ്ട് ഭഗവാനെ നമ്മൾ എന്ത് പറഞ്ഞു? അസമർത്ഥോ എന്ന് പറയും. ഹരേ കൃഷ്ണ. ഈ പറഞ്ഞതിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടോ?